കുരങ്ങനും മരത്തിൻ്റെ ആപ്പും. ഒരു ദിവസം കാട്ടിൻ്റെ അടുത്ത് ആശാരിപ്പണി നടക്കുകയായിരുന്നു. അവിടെ ഒരു പുതിയ അമ്പലം പണിയുകയാണ്. അതിനുവേണ്ടി ഒരുപാട് മരത്തടികൾ കൊണ്ടുവന്ന് കൊത്തുപണി നടക്കുകയാണ്. പണിക്കാർ മരത്തടികൾ മുറിച്ച് കഷണങ്ങളാക്കുന്ന പണിയിലായിരുന്നു. മധ്യാഹ്നമായി. സൂര്യൻ ആകാശത്ത് അത്യുജ്ജ്വലമായി ജ്വലിച്ചുകൊണ്ടേയിരുന്നു. ഒരു പണിക്കാരൻ പറഞ്ഞു, കൂട്ടുകാരാ, എനിക്ക് വളരെയധികം വിശക്കുന്നുണ്ട്. നമുക്ക് പട്ടണത്തിലേക്ക് പോയാലോ? നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. അവിടെ ചെന്നാലേ നമുക്ക് എന്തെങ്കിലും നല്ല ഭക്ഷണം കിട്ടുള്ളൂ. താങ്കൾ എന്തു പറയുന്നു? അപ്പൊ നമ്മൾ പോവല്ലേ? എന്തു പറയുന്നു? വേഗം പറ. ആ ശരി, പോവാ. എനിക്കും വളരെയധികം വിശക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ പണിയൊന്ന് പൂർത്തിയാക്കട്ടെ, അല്ലെങ്കിൽ എങ്ങനെയാടാ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത്? അയാൾ മുറിച്ചുകൊണ്ടിരുന്ന മരത്തടിയിലേക്ക് നോക്കി. അയാളുടെ അടുത്ത് പാതി മുറിച്ച മരത്തടികൾ ഉണ്ടായിരുന്നു. അത് മുഴുവനും മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പണിക്കാരൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇത് വന്നിട്ടിയാലേ. ഇതും പറഞ്ഞ് അയാളൊരു ചെറിയ മരക്കഷ്ണം എടുത്തു. എന്നിട്ട് ആ മരക്കഷ്ണം പാതി മുറിച്ച് മരങ്ങൾക്കിടയിൽ അടിച്ചു കയറ്റി. പണിക്കാരൻ സന്തോഷത്തോടെ ഇങ്ങനെ പറഞ്ഞു, ഇനി ഇത് പരസ്പരം കൂടില്ല. അപ്പോൾ ആദ്യത്തെ ആള് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും പോയി വരുമ്പോഴേക്കും ഇനി ഇത് ആരും എടുത്ത് മാറ്റാതിരുന്നാ മതി. ശരി, വാടാ, പോവാം. രണ്ടുപേരും അവിടെ നിന്ന് പോയി. അവർ പോയപ്പോൾ ഒരു കുരങ്ങൻ കൂട്ടം അവിടെ എത്തി. അവ അവിടെ ഓടിക്കളിക്കാൻ തുടങ്ങി. കുരങ്ങന്മാർ പണിക്കാരുടെ ആയുധങ്ങളും മരക്കഷ്ണങ്ങളുമെല്ലാം എടുത്ത് കളിക്കുവാൻ തുടങ്ങി. അവർക്കതെല്ലാം കിട്ടിയപ്പോൾ വളരെ സന്തോഷമായിരുന്നു. അവരെ തടയുവാൻ ആരുമില്ലായിരുന്നു. അവർ എത്ര അപകടം പിടിച്ച സാധനങ്ങളുമായിട്ടാണ് കളിക്കുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. ഇതിലൊരു ചെറിയ കുരങ്ങൻ വളരെ വികൃതിയായി. അവൻ മരങ്ങൾക്കിടയിൽ വെച്ച മരക്കഷ്ണം കണ്ടു. അവൻ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അതിൻ്റെ മേൽ കയറിയിരുന്നു. എന്നിട്ട് ആ മരത്തിനിടയിലെ മരക്കഷ്ണം നോക്കി അവൻ സ്വയം പറഞ്ഞു, ഈ മരക്കഷ്ണം എന്തിനാ ഇതിന്റെ ഇടയിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്? ഞാൻ ഇത് പുറത്തെടുത്താൽ എന്ത് സംഭവിക്കുന്നൊന്ന് നോക്കട്ടെ. ആ ചെറിയ കുരങ്ങൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ മരക്കഷ്ണം എടുക്കാൻ ശ്രമിച്ചു. അവൻ തന്റെ ശക്തി മുഴുവൻ പ്രയോഗിച്ചു. പക്ഷേ മരക്കഷ്ണം അനങ്ങിയില്ല. ആ മരക്കഷ്ണം മരത്തിനിടയിൽ തന്നെ ഉറച്ചിരുന്നു. കുരങ്ങൻ പരിശ്രമശാലിയായിരുന്നു. അവൻ തോൽക്കാൻ തയ്യാറായില്ല. അവൻ മെല്ലെ പിന്നിലേക്ക് നീങ്ങി തന്റെ സർവശക്തിയും എടുത്ത് വലിച്ചു. പെട്ടെന്ന് ആ മരക്കഷ്ണം വലിയ ശബ്ദത്തോടെ മരത്തടിയിൽ നിന്നും തെറിച്ചു. ഞെട്ടിപ്പോയ കുരങ്ങൻ നിയന്ത്രണം ലഭിച്ചില്ല. അത് മരപ്പാളികൾക്കിടയിൽ വീണു. അവൻ വേദന കൊണ്ടലറി. ആ മരപ്പാളികൾക്കിടയിൽപ്പെട്ട് കുരങ്ങൻ അമർന്നു. അങ്ങനെ ആ കുരങ്ങൻ മരിച്ചുപോയി. ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം, നമ്മൾ അറിയാത്ത വസ്തുക്കളെടുത്ത് പ്രയോഗിക്കരുത് എന്നാണ്.